ബീഫ് മസാല ഇതിലിട്ടേനേഷം നമുക്ക് ഈ അടനെ മടക്കി കൊടുക്കാം ഇതിലേക്ക് കുറച്ച് മയോണൈസും കൂടി ഉണ്ടല്ലോ പൊളിച്ചേർന്ന് എന്തായാലും ഇത് സംഭവം അതിൻ്റെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അൽഫാം ബീഫ് അട പൊളിക്കും ഹലോ നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോ നമ്മളേ കണ്ട ഇത് ബീഫാണ് ബീഫ് വേവിച്ചിട്ട് നമ്മൾ മിക്സിയിൽ ഇട്ടിട്ട് ചതച്ചെടുത്ത ബീഫാണ് ഈ ബീഫ് കൊണ്ട് നമുക്ക് അടിപൊളി അട അൽഫഹം അട അൽഫഹം ചിക്കൻ ഒക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ നമ്മൾ സാധാരണ അടാന്നും കേട്ടിട്ടുണ്ട് ഇതെന്താ വെച്ചാൽ കനലിലല്ലേ കനലിലിട്ട് വേവിച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ട് അട ഉണ്ടാക്കുകയാണ് അൽഫാം അപ്പോൾ അതിന് വേണ്ടിയ ചേരുവകൾ സവോള വെളുത്തുള്ളി ഇഞ്ചി പെരിഞ്ചീരകം നല്ല ഞാൻ കുറച്ച് ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിൽ ഈ വേവിച്ചെടുത്ത ബീഫിന് നമുക്ക് ഒന്നും കൂടിയും ഒരു മസാലക്കൂട്ട് വരുത്തണം അതിനുശേഷം നമ്മൾ ഗോതമ്പ് മാവിൽ അട പരത്തിയിട്ട് കല്ല് ഏത് കല്ലിൽ നമ്മുടെ കനലിൽ വേവിച്ചെടുക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ അതായത് അൽഫഹം ബീഫ് അട പൊളിക്കുന്നു അപ്പോൾ നമുക്ക് വീഡിയോയിലിട്ട് നേരെ പോവാം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലിട്ട് പോകില്ലേ എന്നാൽ വീട്ടിൽ പൊളിക്കാം പൊളിക്കട്ട അപ്പോൾ നമുക്ക് സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം അപ്പോൾ അരിയുമ്പോഴത്തേന് നമുക്ക് അടുപ്പിൻ്റെ ഈ മസാല ഒന്ന് റെഡിയാക്കാനുള്ള അടുപ്പ് റെഡിയാക്കാം നൗഫലെ സവാള മേലെയാണ് സവാള കുഞ്ഞു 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 ആക്കിയിട്ട് അരിയുന്ന പരിപാടിയാണ് കുഞ്ഞു കുഞ്ഞു വെച്ചില്ലെങ്കിലും നമ്മൾ പറ്റുന്ന മാതിരി കഞ്ഞാകാജ ആക്കുന്നുണ്ട് കേട്ടോ നമുക്ക് അടുപ്പിലുള്ള കല്ല് നോക്കാം അടുപ്പ് കുറച്ച് കർപ്പൂര ഇട്ടിട്ട് നമുക്ക് കത്തിച്ചു കൊടുക്കാം മഴ വരുമ്പോഴത്തേന് പരിപാടി അവസാനിപ്പിക്കണം മഴ പെയ്യാൻ സാധ്യത ഉണ്ട് അപ്പം നമുക്ക് കത്തിപ്പിക്കാം സ്റ്റീലിൻ്റെ മേലെ വെച്ചു കൊടുക്കാം തീ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് നൗഫലിവിടെ കൊതു അടിച്ചിട്ട് ചൊറിനുണ്ട് വെളുത്തുള്ളി കഴിച്ചുണ്ട് പച്ചമുളക് കഴിച്ചുണ്ട് വേപ്പില തക്കാളി സവോള ഒക്കെ റെഡി ആയിട്ടുണ്ട് ചെയ്തിട്ട് കനലിൽ വേവിക്കാനുള്ള നമ്മുടെ കനൽ റെഡി ആക്കി എടുക്കാം കുറച്ച് അന്ന് കത്തി പിടിക്കട്ടെ ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട് അതിലൊക്കെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കട്ടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടാട്ടെ നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം അരിഞ്ഞ് വെച്ച സവോള ഉണ്ടല്ലോ അതിൽ ഇട്ട് കൊടുത്തു സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട് സവോള ഒന്ന് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഈ ഉപ്പ് നമ്മൾ ബീഫിൽ ഉപ്പിട്ടിട്ടുണ്ട് ബീഫ് വേവിച്ചെടുത്ത് നമ്മൾ ഒരു മുക്കാൽ കിലോ ഒരു 750 ഗ്രാം ബീഫ് നന്നായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുക അതിനുശേഷം അത് ഒന്ന് ചൂടാറിയതിനു ശേഷം മിക്സിയിൽ ഇട്ടിട്ട് അരച്ച് ഈ കീമ പരുവത്തിലാക്കി എടുക്കുക എന്നാലാണ് അട ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ അപ്പോൾ സവാള വാടി വരുന്നുണ്ട് പച്ചമുളക് ചതച്ചരച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുക വെളുത്തുള്ളി ചതച്ചത് നമ്മുടെ ഇഞ്ചി
അത് ഫുൾ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഈ പച്ചമുളക് ഒന്ന് പോട്ടെ. തക്കാളി കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് നമ്മുടെ സവാളയും തക്കാളിയൊക്കെ, തക്കാളി നന്നായിട്ട് ഉടയണ്ട കേട്ടോ. തക്കാളി ഉടഞ്ഞാൽ ഈ അടയിൽ ഒരു വെള്ളം മാതിരി വരും. അപ്പോൾ തക്കാളി ഉടയണ്ട. ഇനി നമുക്ക് ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. സ്വല്പം കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി നന്നായി ഇളക്കി കൊടുക്കുക. ഒരു ടീസ്പൂണ് മുളക് പൊടി മതി. സവോള, തക്കാളി, പച്ചമുളക് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഒക്കെ മസാല പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് ബീഫ്, നമ്മൾ അരച്ച് വെച്ച ബീഫ്, നമ്മൾ വേവിച്ച് കുക്കറിൽ വേവിച്ചിട്ട് അരച്ച ബീഫാണ്. ആ ബീഫ് കീമ പരുവത്തിലാക്കിയതാണ് നമ്മളിതിലേക്ക്, നമ്മൾ മസാലയിലേക്ക് ആ ബീഫ് ഇട്ടു. ഇനി കറിവേപ്പിലേ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരുന്നതിന് ശേഷം നമുക്ക് ഇത് ചെറിയ തീയിൽ വെച്ചിട്ട്, ഈ പരുവത്തിൽ ബീഫായിട്ടുണ്ട്, ഇതിനി ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് ഒന്നുകൂടി മൂടി വെക്കാം. സാധനം ആയക്കണ് തീയൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ. നമ്മൾ കണല് പിടിപ്പിക്കുകയാണ്, അടക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ഒരു കിലോ ആട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടി കൂട്ടിയിട്ട് നമ്മൾ അട പരത്താനുള്ള പരുവത്തിൽ കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇനിയൊരു പാത്രത്തേക്ക്, മസാല പാത്രത്തേക്ക് മാറ്റിയെടുക്കട്ടാ. നല്ല വെന്തക്കണ് അടിപൊളി, ഇതിൻ്റെ ടേസ്റ്റ് തന്നെ നോക്കി വെക്കട്ടാ. അടിപൊളി ടേസ്റ്റാ. ആ എന്തൊരു ചൂട്, സൂപ്പർ, ഒരു രക്ഷയില്ല. അടയുടെ മാവ് ഇതാ ഈ പരുവത്തിൽ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് നമ്മൾ അടയുടെ മാവ്. ഇനി ഇതിനെ ഒരു ചെറിയ ഉണ്ടെടുത്തിട്ട്, ഇതേപോലെ ഉണ്ടെടുത്തിട്ട് നമ്മൾ ഈ വായൻ്റെ ഇലയിലേക്ക് ഇങ്ങനെ പരത്തി കൊടുക്കുക. നമ്മൾ സാധാരണ അട ചൂടുന്ന മാതിരി പരത്തുക. പരത്തിയിട്ട് ഒന്ന്, നമ്മൾ സാധാരണ വീടുകളിലൊക്കെ അട ചൂടുന്ന മാതിരി ഇത് ആട്ടയാണ്, ആട്ടയുടെ അടയാണ്. വേവിച്ചെടുത്ത മസാല ഇതിൻ്റെ നടുവിലിട്ടിട്ട് പരത്തുക. എന്നിട്ട് നമുക്ക് ഇനി ഇതടച്ച് വെച്ചിട്ട് ഇതാണ് നമ്മൾ ഇതേപോലെ ആക്കിയിട്ട് നമ്മൾ അൽഫഹം കനലിലിട്ടിട്ട് നമ്മൾ വേവിക്കും. ഇപ്പോൾ കനലായി വരുന്നു നമ്മുടെ. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് നമ്മളെല്ലാം ആക്കിയിട്ട് നമുക്ക് കനലിൽ ചുട്ടെടുക്കാം. അടിപൊളിയായിട്ട് നമ്മൾ മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിനി ചുട്ടെടുക്കണത്. അപ്പോൾ നമ്മുടെ കനലായിക്കണിട്ടാ, നമ്മുടെ കനൽ ഏകദേശം അടിപൊളിയായി കനലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടതിമൽക്ക് വെച്ച് കൊടുക്കാനുള്ള പരിപാടി നോക്കാം. സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് മസാല റെഡിയാക്കി വെച്ച, ആ ബീഫിൻ്റെ മസാല വെച്ച അടത ഇട്ട് കൊടുക്കണ അൽഫഹം അട. എന്താ മുപ്പിലെ അൽഫഹം അട? അൽഫഹം അട, നമ്മുടെ അൽഫഹം ചിക്കൻ എന്നൊക്കെ കിട്ടുള്ളൂ. ഏകദേശമായി ഇതിൽ ചിക്കൻ്റെ വേവൊന്നും വേണ്ട കേട്ടോ, ഇതിന് ചിക്കൻ്റെ വേവും വേണ്ട. കണ്ട ഒരു സൈഡ് ആ നല്ല ചൂടിട്ടാ, ചിക്കൻ്റെ വേവ് വേണ്ട. അവിടെ ഒരു സൈഡ് അയവ് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അയവ ഇനിയൊരു രണ്ട് പ്രാവശ്യം കൂടിയും ഇവിടെ നല്ല ചൂടുണ്ട്. ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അട സെറ്റായി. നമ്മുടെ ബീഫ് അൽഫഹം അട, നമ്മുടെ അടേ അടാ, അട നന്നായി വെന്തിട്ടിട്ടാ കണ്ടാ, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇവനെ മാറ്റി വെക്കാം. നമുക്ക് അതേപോലെ വെന്തത്
ഒന്നും കൂടി മറിച്ചിട്ടിട്ട് ചിലതൊക്കെ നല്ല ചൂടാട്ടാ. ആയതായക്കണം, ആയതായത് മറിച്ചിടാം. അപ്പം നമ്മൾ ആദ്യം വേവിച്ചിട്ട് അട, നമ്മുടെ ബീഫിൻ്റെ അൽഫാം അട ഇതാണ്. അപ്പോൾ അതിൻ്റെ ഇല നമുക്ക് എടുത്ത് കളഞ്ഞ്, ഇല വെന്ത് കഴിഞ്ഞാൽ ഇലണ്ട് പോവും. സാധാരണ നമ്മൾ അടമായി തന്നെയാണ് കേട്ടാ, നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അട വെന്തിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റ്, നല്ല ചൂടുണ്ട്. നല്ല 4 മണി പലഹാരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സെറ്റ് സാധനം കേട്ടാ. ബീഫ് അരച്ചെടുത്തിട്ടുള്ള അട സൂപ്പറായിട്ടുണ്ട്. നഫല കഴിച്ചു നോക്ക്. അടിപൊളി, ഒരു രക്ഷമില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ തന്നെ കഴിക്കും. കുറച്ച് മയോണൈസും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായി, ഒരു രക്ഷമില്ല. എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബീഫ് അൽഫാം അട സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.